രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഹരേ ശ്രീ രാധാ ഗോപിചന്ദ്രന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി ഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമി ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് 34ാമത്തെ ശ്ലോകമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ അതിലെന്താ പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഭഗവാനാ ഇവിടെ ഇതിനു മുമ്പ് എന്ത് പറഞ്ഞു? ചൈതന്യമൂർത്തി ഭഗവാനാക്കിയാൽ ഉപാസിക്കപ്പെട്ടാൽ പോലും ഭഗവത് അനുമതി കൂടാതെ ദേവന്മാർക്ക് യാതൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ദേവതമാരെ ആരാധിച്ചുകൊണ്ട് ദേവതമാർക്ക് വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്താൽ പോലും അതിന്റെ ഫലം തരുന്നത് ആരാണ്? ഭഗവാനാണ് എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ഇവിടുത്തെ ഈ ശ്ലോകം എന്താണ് പറഞ്ഞത്? ഏ അപ്യന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഹ തേപി മാമേവ കൗന്ദേയ യജന്ത്യ അവിധിപൂർവകം. അപ്പൊ ഏത് അന്യദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ അല്ലാണ്ട് കൃഷ്ണനല്ലാണ്ട് വേറെ ഏത് ദേവതമാരാണെങ്കിലും, അത് ഇന്ദ്രനായാലും സൂര്യനായാലും, അപ്പൊ നമ്മൾ ഗണപതി ദേവനാണെന്നുണ്ടെങ്കിലും മഹാദേവനാണെങ്കിലും, അപ്പൊ ഏത് ദേവതാ പൂജകളാണെന്നുണ്ടെങ്കിലും എന്താണെന്നാണ് പറയുന്നത്? അവിധിപൂർവകമാണ് എന്നാണ് അത് ശരിക്കും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്, ഹേ കുന്തി പുത്ര. എന്നാൽ അവർ അങ്ങനെ ചെയ്യുന്നത് ശരിക്കും മനസ്സിലാക്കാതെയാണ്. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മളൊരു പൂജ വിഘ്നങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ ശരിക്കും അതിന്റെ ഫലം തരുന്നത്, വിഘ്നങ്ങൾ ഇല്ലാതെ നമ്മളെ രക്ഷിക്കുന്നത് ഭഗവാനാണ് എന്നാണ് പറയുന്നത്. കാരണം അതിന് സാങ്ഷൻ കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അജ്ഞാനുവർത്തികളായിട്ടുള്ള ഓഫീസേഴ്സ് ആണ് ഈ ദേവതമാരൊക്കെ. ഭൗതിക ലോകത്തിന്റെ ചുമതല ഇവരെ ഏൽപ്പിച്ചൊക്കെയാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾക്കിപ്പോ മഴ പെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു ദേവൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ വായുദേവൻ ഉണ്ട് അല്ലെ, അഗ്നിദേവൻ ഉണ്ട്. അങ്ങനെ ഓരോരോ കാറ്റഗറി ഇതായിട്ട് നമുക്ക് പ്രകാശം തരുന്നവരാണ് സൂര്യദേവനാണ് അല്ലെ. സൂര്യദേവൻ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ നടക്കുക? ഒരിക്കലും നമുക്ക് ഭക്ഷണം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചന്ദ്രന്റെ രശ്മികൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക, വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ആ സ്വാദ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ആ സ്വാദ് ഓരോന്നിലും വേറെ വേറെ കൊടുക്കുന്നത് ചന്ദ്രരശ്മികളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ഓരോന്നിനും ചുമതല ഓരോരുത്തരെ ഏൽപ്പിച്ചൊക്കെയാണ് ഭഗവാൻ ശരിക്കും. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ പർട്ടിക്കുലർ ഒരു ദേവതയെ പ്രാർത്ഥിക്കുമ്പോ അതിന് സാങ്ഷൻ കൊടുക്കുന്നത് ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അദ്വൈതനല്ലാത്ത ഏകനാണ്
പരമ ദിവ്യോത്തമ പുരുഷൻ എന്നതാണ് പരമാർത്ഥം. ഭഗവാൻ ഒഴികെ മറ്റൊരു ദൈവവുമില്ല. ആകയാൽ ഭൗതിക സൃഷ്ടിക്ക് എന്നെന്നും അതീതനാണ് പരമപുരുഷൻ. എന്നാൽ പരമപുരുഷന്റെ ഭൗതിക പ്രതിനിധികൾ മാത്രമായ ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയ ദേവന്മാരെ ആരാധിക്കുന്ന അനേകം പേരുണ്ട്. ഈ ദേവന്മാരെല്ലാം പ്രത്യേക ധർമ്മത്തിനായി പരമദിവ്യോത്തമ പുരുഷനാൽ നിയുക്തരായ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രതിരൂപങ്ങളാകുന്നു. അപ്പൊ മനസ്സിലായോ? സോറി, ഏതാണ് ശ്ലോകം? മാറിപ്പോയില്ലേ? നമ്മളിപ്പോ ഏതാ 34 പറഞ്ഞിരുന്നത്? ഇവിടെ വന്നേക്കണം 37. ഇതാണ്. ഓക്കെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ പരമദിവ്യോ എല്ലാവരും, അപ്പൊ അതായത് ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് ഈ ദേവന്മാരൊക്കെ ഉള്ളത്. അപ്പൊ എങ്കിൽ തന്നെയും ആരാണെന്ന് ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഭക്തൻ തിരിച്ചറിയുന്നു. അപ്പൊ ശരിക്കും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ നമ്മളൊരു ഉദാഹരണത്തിന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറയും, ഒരു കമ്പനിയിൽ കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്ന് വെച്ചോളൂ. അതിൽ വന്ന് ഇപ്പൊ IT കമ്പനി ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും. ഇപ്പൊ ഡെവലപ്മെന്റ് ചെയ്യുന്ന, അതായത് പ്രോഗ്രാം ഒക്കെ എടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ എന്താണ്, വേറെ കമ്പനികളുമായിട്ട് അത് വിൽക്കുന്ന ആൾക്കാർ, സെയിൽസിൽ കുറെ ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞ് വേറൊരാൾക്ക് വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ അതിന് സൊല്യൂഷൻ കൊടുക്കാനായിട്ട് കുറെ ആൾക്കാരുണ്ടാവും, അവരോട് സംസാരിക്കാനായിട്ട് കുറെ ആൾക്കാരുണ്ടാവും. അങ്ങനെ കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഓരോ മാനേജർമാരുണ്ടാവും, അതിന്റെ ചുമതല വഹിക്കുന്ന ആൾക്കാർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കീഴിൽ കുറച്ച് ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഇപ്പൊ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ആരോട് പോയിട്ടാണ് പറയുക? അവര് മാനേജറോട് പോയിട്ട് പറയും അല്ലെ? നേരിട്ട് വന്നിട്ടില്ല. അതിന്റെ ആ ഉടമസ്ഥനായിട്ട് ഇവർ ആരും അറിയും കൂടി ഉണ്ടാവുന്നില്ല. അതായത് പേരറിയുന്നല്ലാണ്ട് പേഴ്സണൽ ആയിട്ട് ഇവർക്ക് ആർക്കുമായിട്ടും ഈ മേലത്തെ ആളുടെ ഒരു കോണ്ടാക്ട് ഉണ്ടാവില്ല. അവർ ഡീൽ ചെയ്യുന്നത് അവർ തൊട്ട് മേലെയുള്ള ഒരു മാനേജറോടോ അല്ലെങ്കിൽ ഒരു HR-നോടോ അങ്ങനത്തെ ആൾക്കാരോടാണ് അവർ ഡീൽ ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ പ്രോബ്ലം പോയിട്ട് അവർ ഷെയർ ചെയ്യുന്നത് ആരോടാണ്? മാനേജറോടാണ്. പക്ഷെ ആ മാനേജർക്ക് വന്നിപ്പോ എനിക്ക് പൈസ പോരാ എന്നുള്ള ഒരു കാര്യം മാനേജറോട് ഞാൻ അവതരിപ്പിക്കുകയാണെന്ന് വെച്ചോ, ഞാൻ 3 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അവതരിപ്പിക്കുമ്പോ ആ മാനേജർക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു ഡിസിഷൻ കൊടുക്കാൻ പറ്റുമോ? പൈസ കൂട്ടി കൊടുക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. ആരാണത് തീരുമാനിക്കുക? ആ കമ്പനിയുടെ സാധിക്കുള്ളൂ അല്ലെ? ഉടമസ്ഥനായിട്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ അവർക്ക് പൈസ കൂട്ടി കൊടുക്കണം വേണ്ട. പക്ഷെ ഈ മാനേജർക്ക് അവരോട് ആ ഉടമസ്ഥരോട് റെക്കമെൻഡ് ചെയ്യാം, ഇയാൾ നന്നായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്, കുറച്ചും കൂടി പൈസ കൂട്ടി കൊടുത്ത് നമ്മളുടെ കമ്പനിയിൽ വെക്കാം എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ അല്ലെ? പക്ഷെ യഥാർത്ഥ തീരുമാനം എടുക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ താഴെയുള്ള ആൾ എന്താണ് വിചാരിക്കുന്നത്? ഞാൻ മാനേജറോട് പറഞ്ഞു, ആ മാനേജർ എന്റെ കാര്യം നടത്തി തന്നു, അങ്ങനെയല്ലേ? മനസ്സിലാവുണ്ടോ പറയണത്? ഇതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. യഥാർത്ഥം നമ്മൾ ഒരു പൂജ നടത്തുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ആ ഭഗവാൻ നമ്മളോട് ആ ദേവൻ നമ്മളോട് പ്രസാദിച്ചു, അതുകൊണ്ട് നമ്മുടെ കാര്യം നടക്കുന്നു എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ എല്ലാം വരുന്നത്, എല്ലാത്തിന്റെയും എന്താണ് അധിപതി ആരാണ്? ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഒരു വസ്തു ആവുമ്പോ അത് കൊടുക്കാനുള്ള അധികാരം ആർക്കാണ്? ഭഗവാന് മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ ഏത് ദേവതകളിൽ ത്രൂ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും അത് നമ്മൾക്ക് ലഭിക്കുന്നത് ഭഗവാന്റെ സാങ്ഷനോട് കൂടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മൾക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ആകയാൽ അവൻ ഭൗതികവും ഗുണപരവുമായി ഭഗവത് പ്രതിരൂപങ്ങളിൽ ശ്രദ്ധ വ്യതിചലിപ്പിക്കാതെ നേരിട്ട് പരമപുരുഷനെ ആരാധിക്കണം. അപ്പൊ ശരിക്കും ഒരു ഭക്തനായിട്ടുള്ള ഒരാൾ, പണ്ഡിതനായിട്ടുള്ള ഒരാൾ എന്താ ചെയ്യുന്നത്? ശരിക്കും സാങ്ഷൻ ചെയ്യുന്നത് ഭഗവാനാണ് എന്ന് അറിയുന്നു അല്ലെ? അപ്പൊ ഇപ്പൊ ആ കമ്പനിയുടെ ഉടമസ്ഥനെ നമ്മൾ നേരിട്ട് അറിയാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും മാനേജറോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് നേരിട്ട് പരിചയമുണ്ട്, നമ്മുടെ ഒരു ബന്ധുവാണ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്താണ് നമ്മൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥൻ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നേരിട്ട് പോയിട്ട് അവരോട് പറയും, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും എനിക്ക് ശരിയാക്കി തരണം. നേരിട്ട് പറയും, ഇടയിൽ ഒരു ആളില്ലാണ്ട്. അതാണ് പറയുന്നത് ശരിക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം. അപ്പൊ ഒരു പണ്ഡിതനായിട്ടുള്ള ആൾ എന്താ ചെയ്യുന്നത്? നേരിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. അത്രത്തോളം പണ്ഡിതരല്ലാത്തവർ അത്തരം ലൗകികമായ ഗുണപ്രതിരൂപങ്ങളെ ആരാധിക്കുന്നു. എന്നാൽ അവരുടെ ഉപാസന അനിയതമാകയാൽ അനാദരവും അനൗപചാരികവുമാകുന്നു. അപ്പൊ ശരിക്കും ഒരാളോട് ആരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്? ഒരു കാര്യം എനിക്ക് വേണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ആരുടേതാണോ അയാളോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ള ഒരു വേ ആണ് സ്വീകരിക്കുന്നത് അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾക്ക് എന്ത് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും, ഇപ്പൊ നമ്മള് പറഞ്ഞു നമ്മളുടെ മനുഷ്യ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ കൂടി
നമ്മൾക്കും എന്താണ് ഒരു ഭൗതിക ശരീരം തന്നിട്ടുണ്ട്. ആ ഭൗതിക ശരീരത്തിന് നമ്മൾക്ക് ഒരു അമ്മയാവാം, ഒരു അച്ഛനാവാം, നമ്മൾക്ക് മക്കളുണ്ടാവാം, നമ്മൾക്ക് കുറെ റെസ്പോൺസിബിലിറ്റീസ് തന്നിട്ടുണ്ട്. നമ്മുടെ ഭൗതിക ശരീരം ചെയ്യേണ്ട കുറെ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾക്കുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണ്ട എന്നാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില ആഗ്രഹങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാം, ഇന്നത് നടത്തി തരണം എന്ന് നമുക്ക് പറയാനായിട്ട് തോന്നാം. കാരണം നമ്മളൊന്നും ശുദ്ധഭക്തന്മാരുള്ള എന്താണ് ഷഡ്ഗോസി 6 ഗോസ്വാമിമാരുടെ ലെവലൊന്നും എത്തിയ ആൾക്കാരല്ല അല്ലെ. അപ്പൊ നമ്മൾക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമ്മുടെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലത്തെ കുറച്ച് പ്രശ്നങ്ങളൊന്നും മാറ്റിത്തരണം ഭഗവാനെ, എന്നാലാണ് എനിക്ക് ഭക്തി സേവനെങ്കിലും മര്യാദക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ഭഗവാനോട് നേരിട്ട് പറയാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ അതിനുള്ള ഇത് തരും. അപ്പൊ ശരിക്കും ഭഗവാനോട് നേരിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് യോഗ്യതയുള്ള കാര്യമാണെങ്കിൽ അത് നമ്മളുടെ ലൈഫ്, നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമുക്കൊരു ലൈഫ് തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് യോഗ്യത ഉണ്ടാവില്ല. ഇപ്പോ എന്താണ് എപ്പോഴും 50% മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടിയാണ് 10ാം ക്ലാസ്സിൽ എന്ന് വിചാരിച്ചോളൂ. ആ കുട്ടി വിചാരിക്കുകയാണ് എനിക്ക് എന്തായാലും റാങ്ക് കിട്ടണം ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് നടക്കുന്ന ഒരു കാര്യമാണോ? ഇല്ല, അതിലുള്ള യോഗ്യതയില്ല. കാരണം അതുവരെ പഠിച്ച ലെവൽ വെച്ചിട്ട് നമ്മൾക്ക് ഒരു പരീക്ഷ, അടുത്ത ഒരു പരീക്ഷയ്ക്ക് പോയിരുന്നു കഴിഞ്ഞിട്ട് എനിക്ക് 100% മാർക്ക് വേണം 50% എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല അല്ലെ. അപ്പൊ നമ്മൾക്ക് യോഗ്യതയുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ആഗ്രഹിക്കാനായിട്ട്. ഒന്നാമത്തെ കാര്യം, അഥവാ നമ്മൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് യോഗ്യതയുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് തന്നിരിക്കും എന്നാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചിട്ടും ഏതെങ്കിലും ഒരു കാര്യം നമ്മൾക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ ഒന്നിനും നമുക്ക് അതിനുള്ള യോഗ്യതയായിട്ടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ആ സമയം നമ്മൾക്ക് അത് ലഭിക്കാനുള്ള സമയമായിട്ടില്ല. നമ്മൾക്ക് ഇതിനേക്കാളും നല്ലൊരു കാര്യമായിട്ട് ചിലപ്പോ ഭാവിയിൽ നമ്മൾക്ക് തിരിച്ചു വരും, നമ്മൾക്ക് തരും ഭഗവാൻ എന്നുള്ളതാണ്. നമ്മൾക്ക് ആ സമയം എന്ന് പറയുന്നത് നമ്മൾക്ക് അത് കിട്ടാനുള്ള സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സമയമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അത് ലഭിക്കും ചിലപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ, നമ്മൾക്ക് അതിനുള്ള യോഗ്യത വരുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ ആ കാലം എത്തുമ്പോൾ 10 മടങ്ങ് നമ്മൾ വിചാരിച്ചതിനേക്കാളും എത്രയോ ഇരട്ടിയായിട്ട് ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നമ്മുടെ ലൈഫിൽ നടത്തി തരും ഭഗവാൻ എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കാണ്ടാവുമ്പോ തന്നെ അയ്യോ ഭഗവാൻ എത്ര ദുഷ്ടനാണ്, ഞാൻ എത്ര ഇതായിട്ട് ഭഗവാനെ വിളിച്ചതാണ്, ഒന്നും നടത്തി തരുന്നില്ല എന്നുള്ള ബോധമല്ല നമ്മൾക്ക് വരേണ്ടത്. ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നല്ലതിന് വേണ്ടി ഏതൊരു അച്ഛനമ്മമാരും മക്കളുടെ നല്ലതിന് വേണ്ടി മാത്രമാണ് ആഗ്രഹിക്കുള്ളൂ, ചെയ്തു തരുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾക്ക് ഒരു കാര്യം തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത് നല്ലതല്ല, അത് നല്ലതല്ലാത്തത് കൊണ്ടാണ് ഭഗവാൻ നമ്മൾക്ക് തരാത്തത് എന്നുള്ളത് മനസ്സിലാക്കണം നമ്മള്. ഹരേ കൃഷ്ണ. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ. സൂത ഉവാച പരീക്ഷിതൈവമാദിഷ്ടഃ സകലിർജാതവേ പതുഃ സമുദ്യതാസി മാഹേദം ദണ്ഡപാണിനിബോധ്യതം. ഹരേ കൃഷ്ണ. സൂത ഉവാച. സുത ഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത് മഹാരാജാവിനാൽ ഏവം അപ്രകാരം ആദിഷ്ടഃ കൽപ്പിച്ച ശേഷം സഹ അദ്ദേഹം കലിഹി കലിസത്വം ജാത അവിടെയിരുന്നു വേപതുഹു വിറയ്ക്കുന്നു തം അവനെ ഉദ്യത ഉയർത്തി അസിം ഖഡ്ഗം ആഹ പറഞ്ഞു ഇതം ഇപ്രകാരം ദണ്ഡപാണിം യമരാജൻ മരണദേവൻ ഇവ പോലെ ഉദ്യതം തയ്യാറായി ഒരുങ്ങി. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത് മഹാരാജാവിന്റെ ആജ്ഞ ശ്രവിച്ച് ഭയന്നു വിറച്ച കലിസത്വം തന്നെ വധിക്കുവാൻ വാളോങ്ങി യമരാജാവിനെ പോലെ തന്റെ മുന്നിൽ തയ്യാറായി നിൽക്കുന്ന രാജാവിനെ കണ്ട് പ്രകാരം സംസാരിച്ചു. എന്തായാലും കലിയുടെ എല്ലാ ജാടകളും അഴിഞ്ഞു വീണ് കഴിഞ്ഞു. ഇപ്പൊ എപ്പോഴാണോ കൊല്ലാന്ന് അറിയില്ല പരീക്ഷിത് മഹാരാജാവ് എന്നുള്ള ലെവലിൽ പേടിച്ചു വരച്ചു നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അപ്പൊ രാജാവിനോട് എന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജാവിന്റെ ആജ്ഞ നിരസിക്കുന്ന പക്ഷം ഉടനടി കലിസത്വത്തെ വധിക്കുവാൻ രാജാവ് തയ്യാറായി നിന്നു. അതായത് ഇപ്പൊ രാജാവ് എന്താ പറഞ്ഞത്? ഈ അധർമ്മം കൊണ്ട് എന്റെ രാജ്യത്തിൽ നിൽക്കാൻ പറ്റില്ല, ഈ രാജ്യത്തിന് പുറത്ത് പോകണമെന്നാണ് അല്ലെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ എന്താണ്, ഇനി അതല്ല, ഇനി ഞാൻ പൂവില്ലാന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ വധിക്കാൻ റെഡി ആയിട്ടാണ് ആര് നിൽക്കുന്നത്? പരീക്ഷിത് മഹാരാജാവ് നിൽക്കുന്നത്.
അപ്പൊ അതായത് നമ്മൾക്ക് അധർമ്മം എവിടെയുണ്ടെങ്കിലും അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് സെന്റിമെന്റ്സിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ എത്ര പ്രിയപ്പെട്ട ആൾക്കാരാണെങ്കിലും ശരി, അവർ ചെയ്യുന്നത് അത്രയും ചീത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, പല അച്ഛനമ്മമാരും വന്നു കഴിഞ്ഞിട്ട് മക്കള് വന്നു കഴിഞ്ഞിട്ട് ഒരു ലെവലും അല്ലാണ്ട് ചീത്ത സ്വഭാവങ്ങളൊക്കെ വരുമ്പോ പറയും നീ വീട്ടിൽ നിന്ന് കടന്നു പോയിക്കോ എന്നൊക്കെ പറയാറുണ്ട്. എന്നാലും മനസ്സൊന്നും വരില്ല അല്ലെ നമ്മൾക്കത്. എന്നാലും ഒരു ചാൻസ് കൊടുക്കും, 2 ചാൻസ് കൊടുക്കും, 3 ചാൻസ് കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് പലപ്പോഴും. പക്ഷെ അപ്പൊ ഇവിടെ എന്താണ് അപ്പൊ രാജാവ് എന്ന് പറയുന്നതും ഒരു പാരന്റിന് തുല്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു രാജ്യം ഭരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ചുമതലയാണ്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിലൊരു 3-4 ആൾക്കാരുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുകയാണ് അവിടുത്തെ മുതിർന്ന ഒരാൾ, അതായത് അച്ഛൻ എന്നുള്ള ലെവലില്. അച്ഛനാണെങ്കിൽ ഫാദർ, അപ്പൊ അച്ഛൻ ചെയ്യുന്നത് അല്ലെ മക്കളുടെ ആയാലും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ അവരെ നല്ല വഴിക്ക് നടത്തുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം. എന്നാൽ ഒരു രാജാവ് എന്നുള്ള പദവി ഏറ്റെടുക്കുമ്പോൾ ആ ഒരു രാജ്യത്തിലെ എല്ലാ ആൾക്കാരെയും എല്ലാ പൗരന്മാരുടെയും ചുമതലയാണ് അവർ ഏറ്റെടുക്കുന്നത്. എത്ര വലിയ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അവരുടെ മനസ്സ് എത്ര ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്ത ഒരാളായിരിക്കണം. ഒരിക്കലും പക്ഷപാതം വരാൻ പാടില്ല അവിടെ. ഒരാൾ എല്ലാവരും സ്വന്തം മക്കളെ പോലെ കാണാനുള്ള ഒരു ലെവലിലെത്തിയ ഒരാൾ മാത്രമാണ് ഒരു രാജ്യം ഭരിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് നമ്മൾ പരീക്ഷിത് മഹാരാജാവോ യുധിഷ്ഠിര മഹാരാജാവോ ആയിട്ട് അംബരീഷ് മഹാരാജാവോ ആയിട്ട് കാണുന്നത് അല്ലെ. അപ്പൊ എന്താണ് അവർ ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊല്ലും എന്നുള്ളതാണ് രാജാവിന്റെ തീരുമാനം. അല്ലാത്ത പക്ഷം കലിക്ക് ആയുസ് നീട്ടിക്കൊടുക്കുന്നതിൽ രാജാവിന് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കലിസത്വവും രാജാവിന്റെ ശിക്ഷാ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനായി വിവിധ മാർഗങ്ങളിൽ ഉദ്യമിച്ചുകൊണ്ടിരുന്നു. ആകയാൽ അവൻ രാജാവിന്റെ കൽക്കൽ വീഴാൻ അഥവാ രാജാവിനെ കീഴടങ്ങാൻ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ജീവഭയത്താൽ വിറയ്ക്കാൻ തുടങ്ങുകയും ചെയ്തു. മരണദേവനായ യമരാജാവിനെ പോലെ കലിയുടെ മുന്നിൽ നിൽക്കാൻ തക്ക പ്രബലനായിരിക്കണം രാജാവ്. അതാണ് ഒരു രാജാവിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. എന്താണ്? അവർക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടാവണം. അപ്പൊ ഒരാൾ തെറ്റ് ചെയ്യുന്ന ആളാവുമ്പോഴാണ്, രാജ്യം ഭരിക്കുന്ന ഒരാൾക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവുമ്പോഴാണ് അയാളുടെ തെറ്റുകൾ കുറച്ചു പേർക്കെങ്കിലും അറിയുന്നുണ്ടായിരിക്കും. അയാൾ ചെയ്യുന്ന തെറ്റുകള് അയാളുടെ ഒരു ക്ലോസ് സർക്കിളിലുള്ള ആർക്കെങ്കിലും ഒക്കെ അറിയുണ്ടായിരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഇയാളെ ഭീഷണിപ്പെടുത്തി എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നടത്താം എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ഞങ്ങളെ മറ്റുള്ളവരുടെ മുമ്പില് തുറന്നു കാണിക്കും എന്നുള്ളൊരു ഭീഷണി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവര് പറയുന്ന തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടി നിൽക്കേണ്ടി വരും. കറക്റ്റ് അല്ലേ പറയുന്നത് ഒരു ഭരണാധികാരിക്ക്? പലപ്പോഴും നമ്മുടെ ഭരണകൂടങ്ങളിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷേ ഈ ഭരണാധികാരി എന്ന് പറയുന്ന ആള് ഒരു തെറ്റുകളും ചെയ്യാത്ത, നിങ്ങളെ ഒന്നും തുറന്നു കാണിക്കാനില്ല, ആർക്കും ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല. ഒരു വിരലുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ 3-4 വിരൽ നമ്മളുടെ നേരെ തിരിയും എന്നല്ലേ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ഒരാളാണ് ആ രാജാവ് എന്നുണ്ടെങ്കിൽ എല്ലാവരും അവരുടെ മുമ്പിൽ പേടിച്ചു വിറയ്ക്കുക തന്നെയാണ് ചെയ്യുക അല്ലെ. അപ്പൊ ആ ഗുണങ്ങൾ ഉണ്ടാവണം. അത്രയ്ക്ക് പ്രബലനായിരിക്കണം രാജാവ് എന്നുള്ളതാണ്. അഥവാ ഭരണത്തലവൻ രാജാവിന്റെ ആജ്ഞ തീർച്ചയായും അനുസരിക്കണം. അല്ലാത്ത പക്ഷം കുറ്റവാളിയുടെ ജീവൻ അപകടത്തിലാകുന്നു. രാജ്യത്തിലെ പ്രജകളുടെ സാധാരണ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കലിസത്വങ്ങളെ ഭരിക്കേണ്ട രീതിയാണിത്. അപ്പൊ നമ്മളും എന്താ വേണ്ടത്? നമ്മുടെ ഈ പുതിയ ആധുനിക യുഗത്തിലാണെങ്കിലും അങ്ങനെയാണ് ഒരു ഭരണാധികാരി ഉണ്ടാവേണ്ടത്. കാരണം ആർക്കെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവരെ ഉടനെ നശിപ്പിക്കാനുള്ള ഒരു പവർ ഉണ്ടാവണം അവർക്ക്. ആ പവർ എവിടെന്നാ വരുന്നത്? നമ്മൾ സ്വായത്തമാക്കുന്ന, രാജാവ് സ്വായത്തമാക്കുന്ന ഗുണങ്ങളിൽ നിന്നാണ്. അവർ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? ഇല്ല അല്ലെ. അതുകൊണ്ടാണ് അങ്ങനത്തെ ഗുണങ്ങളുള്ള ഒരാൾക്ക് മാത്രമാണ് മറ്റുള്ളവരെ ശിക്ഷിക്കാനുള്ള അധികാരമുള്ളൂ, ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കലിരുവാച. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. കലിരുവാച. കലിരുവാച. യത്ര കവാതവസ്യാമി സാർവഭൗമതവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി സ്വാമാതേഷു ശരാസനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കലി ഉവാച. കലിസത്വം പറഞ്ഞു. എത്ര എവിടെയും, ക്വാ സർവത്ര, വാ അല്ലെങ്കിൽ, അധ അത് സംബന്ധിച്ച്, വസ്യാമി ഞാൻ വസിക്കും,
സാർവഭൗമഹേ സാർവഭൗമ പ്രപഞ്ചാധിപൻ തവ അങ്ങയുടെ ആജ്ഞയാൽ ലക്ഷയ ഞാൻ കാണുന്നു തത്ര തത്ര എവിടെയും സർവത്ര അഭി കൂടെ ത്വാം അങ്ങയുടെ മഹത്വം ആത്ത കയ്യേന്തുക ഇസു അസ്ത്രം ശരാസനം വില്ല്. വിവർത്തന ശ്രീല പ്രപാദിക്ക് ജയ്. ഹേ സാർവഭൗമ, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് എനിക്ക് എവിടെയും വസിക്കാമെങ്കിലും ഞാൻ വസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും അമ്പും വില്ലും ധരിച്ചവനായി ഞാൻ അങ്ങയെ ദർശിക്കുന്നു. സാർവഭൗമ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ അധിപൻ. അതായത് അന്നത്തെ പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ ലോകം മുഴുവൻ ഒരു രാജ്യമാണ്. നമ്മളുടെ പോലെ 5 ഭൂഖണ്ഡങ്ങളോ 6 ഇതായിട്ടൊന്നും തിരിച്ചു കിടക്കുന്ന ഇതല്ല, ഇതായിട്ട് കിടക്കുന്നില്ല. 7 ഇതായിട്ട് ഇപ്പൊ നമ്മളെ ആഫ്രിക്ക, അമേരിക്ക അങ്ങനെയൊന്നും തിരിഞ്ഞു കിടക്കുന്ന മാതിരി അല്ല ഉള്ളത്. ഓരോരുത്തരും ഇപ്പൊ തന്നെ നമ്മൾക്ക് അറിയാമല്ലേ, എത്രയോ കൊച്ചു കൊച്ചു രാജ്യങ്ങളാണ് പലപ്പോഴും തല്ലുകൂടിയിട്ട് സ്വന്തം രാജ്യം വേണം. ഒരു ഭാഷ സംസാരിക്കുന്നവരൊക്കെ ഓരോ ജാതി ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെയൊക്കെ ഓരോ സംസ്കാരത്തിനനുസരിച്ച് രാജ്യം ഉണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ഈ ആധുനിക യുഗത്തിൽ നിലനിൽക്കുന്നത്. അന്നങ്ങനെയായിരുന്നില്ല. ഈ രാജ്യം മുഴുവൻ, അതായത് ഈ ലോകം മുഴുവനും ഒരു രാജ്യമായിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പ്രപഞ്ചാധിപ എന്ന് പറയുന്നത്. ഹേ സാർവഭൗമ, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് എനിക്ക് എവിടെയും വസിക്കാമെങ്കിലും. അപ്പൊ പറയാണ്, ആരാണ്? കലിയാണ് പറയുന്നത്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് എനിക്ക് എവിടെ വേണമെങ്കിലും വസിക്കാം. പക്ഷേ ഞാൻ വസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് കാണുന്നത്? അങ്ങയെ അമ്പും വില്ലും ധരിച്ചവനായി ഞാൻ അങ്ങയെ ദർശിക്കുന്നു എന്ന് പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രപാദിക്ക് ജയ്. ലോകത്തിലെ സർവമാന പ്രദേശങ്ങളുടെയും ചക്രവർത്തി പരീക്ഷിത് മഹാരാജാവാണെന്ന് കലിസത്വത്തിനെ ഗ്രഹിക്കാൻ കഴിഞ്ഞു. അതാണ്, എവിടെയും പോകാൻ പറ്റില്ല. ഈ ലോകം മുഴുവൻ പരീക്ഷിത് മഹാരാജാവിന്റെ കീഴിലാണ്. എവിടേക്കാ പോണത്? പുറത്തേക്ക് പോകാൻ സ്ഥലമില്ലല്ലോ. ആകയാൽ എവിടെയൊക്കെ കലിക്ക് വസിക്കേണ്ടി വരുന്നുവോ അവിടെയൊക്കെ കലിക്ക് രാജാവിന്റെ അതേ രൂപം, അമ്പും വില്ലുമേതിയ രൂപം ദർശിക്കേണ്ടതായി വരുന്നു. ഇതാണ് നമ്മളുടെ ഉള്ളിലും വരേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്കൊരു തെറ്റ് ചെയ്യണമെന്ന് തോന്നുമ്പോ നമ്മളെ നശിപ്പിക്കാനായിട്ട് ഒരാള് വാളെടുത്ത് നിൽക്കുന്നു, അമ്പും വില്ലും എടുത്ത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ നമ്മൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യുമോ? പിന്നെ ഇല്ല. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ പണി കഴിയും എന്നുള്ളത് ആ ഒരു പേടി നമ്മുടെ ഉള്ളിൽ വരികയാണ്, അല്ലെ? അപ്പൊ ഇവിടെ കലിക്ക് എന്താ തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ എവിടേക്കാ പോണേ? ശരി, എന്നോട് ഈ രാജ്യത്തിന്റെ പുറത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഇന്ന് ഇന്ന സ്ഥലത്തേക്ക് പോയാലോ എന്ന് ആലോചിക്കുമ്പോഴും അതും ആരെയാണ്? പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യമാണ്. അപ്പൊ അമ്പും വില്ലും പിടിച്ചുകൊണ്ട് രാജാവിനെ കാണുന്ന മാതിരിയാണ് തോന്നുന്നത്, അല്ലെ? അതേസമയം പരീക്ഷിത് മഹാരാജാവ് എല്ലാവിധ അനർത്ഥങ്ങളെയും അഥവാ കലാപകാരികളെയും വിശേഷിച്ചും കലിസത്വത്തെ അടിച്ചമർത്തുന്നതിന് നിയോഗിതനാണ്. ആകയാൽ കലിസത്വത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെവിടെയെങ്കിലും വെച്ച് അപ്പോൾ തന്നെ വധിക്കപ്പെടുന്നതിൽ ഭേദം ഇപ്പോൾ തന്നെ രാജാവിന്റെ കൈകളാൽ വധിക്കപ്പെടുന്നതാണ്. അപ്പൊ അതായത് ഇനി ഓടി രക്ഷപ്പെടാൻ സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എവിടെ പോയി കഴിഞ്ഞാലും ആരുണ്ട്? പരീക്ഷിത് മഹാരാജാവ് പിന്നിലുണ്ട്. അപ്പൊ എന്താണ് കലി ആലോചിക്കുന്നത്? ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞിട്ട് പിന്നെ കൊല്ലപ്പെടുന്നതിനേക്കാൾ ഇപ്പൊ തന്നെ വധിക്കപ്പെടുന്നതാണ് നല്ലത് എന്ന് തോന്നുകയാണ്. എന്ത് തന്നെയായാലും അവൻ രാജാവിന്റെ സമക്ഷം അഭയം പ്രാപിച്ചവനാകുന്നു. ഇപ്പൊ വേറെ വഴിയൊന്നുമില്ല, കീഴടങ്ങി കഴിഞ്ഞു അല്ലെ രാജാവിന്. ഇനി രാജാവിന്റെ ഇഷ്ടാണ് കലിയെ കൊല്ലണോ വേണ്ടേ എന്നുള്ളത്. ആകയാൽ അവന് യുക്തമായത് എന്ത് എന്ന് അറിഞ്ഞു പ്രവർത്തിക്കുവാൻ രാജാവ് പാകിസ്ഥാനാണ്. അപ്പൊ രാജാവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? കീഴടങ്ങി ഒരാളെ കൊല്ലാൻ പാടില്ല എന്നുള്ളതൊരു നിയമമുണ്ട്. എന്നാൽ അധർമ്മം ചെയ്യുന്ന ഒരാളെ രാജ്യത്തിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റുമോ? അതും സാധ്യമല്ല. അപ്പൊ യുക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ടത് ഇപ്പൊ രാജാവിന്റെ കയ്യിലാണ് ഉള്ളത്. അപ്പൊ ആ തീരുമാനത്തിനനുസരിച്ചായിട്ടാണ് ആ രാജ്യത്തിലെ ജനങ്ങളുടെ ഭാവിയും കലിയുടെ ഭാവിയും ഇരിക്കുന്നത്, അല്ലെ? ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കൊള്ളൂ കേട്ടോ. ഓം ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഭഗവതേ വാസുദേവായ. തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേശമർഹസി തത്രൈവ നിയതോ വസ്യ ആദിഷ്ടം സ്തേ അനുശാസനം. ആകയാൽ എനിക്ക് ധർമ്മഭൃതാം എല്ലാ ധർമ്മ സംരക്ഷകരുടെയും ശ്രേഷ്ഠക്കെ പ്രമുഖ സ്ഥാനം നിർദ്ദേശം സ്ഥാപിക്കുക, ഉറപ്പിക്കുക, അർഹസി അർഹിക്കുന്ന, എത്ര എവിടെ, എത്ര നിശ്ചയമായും, നിയതഃ സദാ വസിക്കുവാൻ കഴിയുന്നു, ആതിഷ്ഠൻ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്ന, തേ അങ്ങയുടെ അനുശാസനം അങ്ങയുടെ ഭരണത്തിന് കീഴിൽ. ഭാവാർത്ഥം ചില പ്രപാദിക്ക്. മഹാരാജാവ് പരീക്ഷിത്ത് തന്നെ അഭയം പ്രാപിച്ച വ്യക്തിയെ വധിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയതിനാൽ ധർമ്മ സംരക്ഷക പ്രമുഖൻ എന്ന് കലിസത്വം പരീക്ഷിത്തിനെ അഭിസംബോധന ചെയ്തു. അപ്പൊ എന്താണ്
അഭിസംബോധന ചെയ്യുന്നത്? ധർമ്മ സംരക്ഷക പ്രമുഖൻ എന്നാണ്. ധർമ്മഭൃതാം ശ്രേഷ്ഠ എന്നുള്ളതാണ് കേട്ടോ അത് പറയുന്നത്. ആ ശ്ലോകത്തിൽ വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെയാണ്. കാരണം വധിക്കുന്നില്ല എന്ന് പറഞ്ഞു. വധിക്കുന്നില്ല, പക്ഷെ എന്താ പറഞ്ഞത്? ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകണം എന്നുള്ളതാണ് അല്ലെ. ശത്രുവായാൽ പോലും അഭയം പ്രാപിച്ച വ്യക്തിക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകണം. ധർമാനുശാസന തത്വമാണത്. ശത്രു എന്ന നിലയിലല്ലാതെ പ്രതിജ്ഞാർപ്പിതനായ സേവകൻ എന്ന നിലയിൽ തന്നെ അഭയം പ്രാപിച്ച വ്യക്തിക്ക് ഏത് തരത്തിലുള്ള സംരക്ഷണമാണ് പരമദിവ്യോത്തമ പുരുഷൻ നൽകിയത് എന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രതിജ്ഞാർപ്പിതനായ സേവകൻ എന്ന നിലയിൽ തന്നെ അഭയം പ്രാപിച്ച വ്യക്തിക്ക്, അതായത് ഏത് വ്യക്തിയും ഇപ്പൊ പോട്ടെ, നമ്മൾ രാവണനൊക്കെ എത്ര ഇതായിട്ടാണ് ഭഗവാനെ വേർതിരുന്നത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ കംസനാവട്ടെ, ഏതെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് പോലും ഭഗവാൻ എന്താണ് ചെയ്തത്? മോക്ഷം കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ അഭയം പ്രാപിച്ച വ്യക്തിക്ക് എങ്ങനെയായിരിക്കും? ഇവര് അഭയം പ്രാപിച്ച ആൾക്കാരൊന്നല്ല, ശത്രുവായി നിന്ന് യുദ്ധം ചെയ്ത ആൾക്കാർക്ക് പോലും ഭഗവാൻ അഭയം കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്റെ അടുത്ത് അഭയം പ്രാപിച്ചു വന്ന വ്യക്തിയെ എങ്ങനെയായിരിക്കും ഭഗവാൻ ട്രീറ്റ് ചെയ്യേണ്ടാവുക അല്ലെ. ഭഗവാൻ സമർപ്പിത മക്കളെ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും അവയുടെ സർവ്വവിധ ഫലങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഭഗവാനെ ആരാണോ ശരണം പ്രാപിക്കുന്നത്, അത് ഏത് രൂപത്തിലാണെന്നുണ്ടെങ്കിലും എന്താണ് ഭഗവാൻ പ്രോമിസ് ചെയ്തിട്ടുള്ളത്? എല്ലാവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും ക്ഷയിക്കാമി മാ ശുചക എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉവാച അഭ്യർത്ഥിതസ്തദാ തസ്മൈ സ്ഥാനാനി കലയേ ദദൗ. യൂതം പാനം ത്രിയസൂന. യത്രാധർമ്മശ്ചതുർവിധഃ. ഹരേ കൃഷ്ണ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു. അഭ്യർത്ഥിതഃ അപ്രകാരം അഭ്യർത്ഥിച്ചുകൊണ്ട്. തഥാ ആ സമയം. തസ്മൈ അദ്ദേഹത്തിന്. സ്ഥാനാനി സ്ഥലങ്ങളിൽ. കലയെ കലിസത്വത്തിന്. ദദൗ അനുമതി നൽകി. ദ്യൂതം ചൂതുകളി. പാനം മദ്യപാനം. സ്ത്രീയക സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം. സൂന മൃഗകശാപ്പ്. യത്ര എവിടെയൊക്കെ. അധർമ്മ പാപകർമ്മങ്ങൾ. ചതുവിധഃ നാല് വിധത്തിലുള്ള. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സുത ഗോസ്വാമി പറഞ്ഞു, കലിസത്വത്തിന്റെ അഭ്യർത്ഥന ചെവികൊണ്ട പരീക്ഷിത് മഹാരാജാവ് ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുവാൻ കലിക്ക് അനുവാദം നൽകി. അപ്പൊ നമ്മളുടെ ആ 4 യമനിയമങ്ങളുടെ പ്രാധാന്യം ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് നമ്മളോട് പറയുന്നത്? കാരണം അവിടെയൊക്കെയാണ് കലി വസിക്കാനായിട്ട്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന് ഇപ്പൊ പുറത്ത്, രാജ്യം മുഴുവൻ പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യമാണ്. അപ്പൊ പുറത്തേക്ക് പഠിക്കാനായിട്ട് വേറെ സ്ഥലങ്ങളില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണം? എന്നാൽ കീഴടങ്ങിയ കലിയാണ്. അപ്പൊ എന്ത് ചെയ്യണം? സംരക്ഷണം കൊടുക്കുകയും വേണം. അപ്പൊ അതിനാണ് ഒരു ഉപായം കണ്ടുപിടിക്കുന്നത്. എന്താണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്? ആ എവിടെയൊക്കെയാണ് ഉള്ളത്, മദ്യപാനുള്ളത്, അവിടെയൊക്കെ എന്ന് പറയാണ് കലിയോട്. അപ്പൊ ഇതുവരയ്ക്കും നമ്മള് ഒരു റൂള് മാതിരി നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ യമനിയമങ്ങൾ പാലിക്കണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട്, എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും നമ്മൾ പാലിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. ചൂതുകളി, അതായത് ഇവിടെ നമ്മളുടെ ഇതിലെന്ന് പറഞ്ഞ ചൂതുകളിയല്ല. നമ്മുടെ ഈ ലോകത്ത് എന്ന് പറയുമ്പോൾ നമ്മള് സ്റ്റോക്കിലൊക്കെ നമ്മള് പണം നിക്ഷേപിക്കുമല്ലോ. അതെന്ന് പറയുമ്പോൾ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ കുറച്ചൊക്കെ ചെയ്യുന്നതല്ല. അതിന് എന്താ പറയാ, ഉപജീവന മാർഗമായിട്ട് അത് സ്വീകരിക്കുക എന്നൊക്കെ പറയില്ലേ, അതിന് മാത്രം. അതായത് നമ്മൾ കമ്പനി മാറ്റി നോക്കി അതിൽ പൈസ ഉണ്ടാക്കി അതിലിങ്ങനെ മുഴുകിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി മദ്യപാനം എന്ന് പറയുന്നത് അറിയാലോ. അതിന്റെ ഇത് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അതിന്. അതുപോലെ വ്യഭിചാരം, മൃഗകശാപ്പ് എന്ന് പറയുമ്പോ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേറെ ഒന്നും ഇല്ലെങ്കിൽ, ഇപ്പൊ നമ്മൾക്കിപ്പോ കോൾഡ് കൺട്രീസ് ആണ് വെച്ചോളൂ. അതായത് ആർട്ടിക്ക, അന്റാർട്ടിക്ക മറ്റു സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണത്തിന് വേറെ വഴിയുണ്ടോ?
ഇല്ല. ഹരേ കൃഷ്ണ ഇല്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഐസ് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് എന്തെങ്കിലും മത്സ്യം എന്തെങ്കിലും തന്നെ കിട്ടണം ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനത്തെ ഒരു രീതിയിൽ ഒരു സർവൈവൽ വേറെ വഴിയില്ലാത്ത ഒരു സന്ദർഭങ്ങളിൽ അത്തരം ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് ഒക്കെയാണ്. പക്ഷെ ഇവിടെ നമ്മുടെ മുമ്പിൽ 1008 കാര്യങ്ങളുണ്ട്. അതായത് എത്രയോ വെജിറ്റബിൾസ് ഉണ്ട്, എത്രയോ വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോൾ, പാലുണ്ട്, പാൽ ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പൊ അത്രയും സാധനങ്ങൾ നമ്മുടെ വിശപ്പടക്കാനും നമ്മളുടെ എന്താണ് പറയാ ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ളതിന് പൂർത്തീകരിക്കാനുമായിട്ട് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോ നമ്മൾ ആവശ്യമില്ലാതെ മൃഗങ്ങളെ കൊല്ലരുത് എന്നുള്ളതാണ് പോയിന്റ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് വേറൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിവർത്തിയില്ലാത്ത ഘട്ടത്തിൽ നമ്മൾക്ക് അത് ആവാം എന്നല്ലാതെ എന്താണ് അതിനെ ഒരാളെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവൻ പോവാണ് അല്ലെ. അപ്പൊ നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുക. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിൽ കലി വരികയാണ്. അപ്പൊ എന്താണ് കലി അവിടെ വസിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാവുന്നത്? ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളിൽ എന്ത് ചേഞ്ച് ആണ് വരുന്നത്? ഹരേ കൃഷ്ണ. കലി എന്ന് പറയുന്നത് നമ്മൾക്കറിയാലോ, കലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോപം എന്നുള്ളതാണ്. ദേശത്തിന് നമ്മൾ കലി എന്ന് പറയൂല മലയാളത്തിൽ, പൊതുവെ പറയും അല്ലെ. കല്ലി വരുന്നുണ്ട് എനിക്ക് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അത് യഥാർത്ഥത്തിൽ സത്യമാണ്. അപ്പൊ എപ്പോഴാണ് നമ്മൾക്ക് ദേഷ്യം വരുന്നത്? നമ്മുടെ കാര്യങ്ങൾ നടക്കാതാവുമ്പോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾ പറയുന്നത് അനുസരിച്ച് നടക്കാതിരിക്കുമ്പോ, അങ്ങനെ ഒരുപാട് അതാണ് നമ്മളുടെ ഉള്ളിൽ ഒരു തൃപ്തി ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്. കാര്യസാധ്യമില്ലാതെ വരുമ്പോ, അല്ലെങ്കിൽ നമ്മൾക്ക് ദുഃഖം വരുമ്പോ, നമ്മുടെ ദേഹത്തില് ഒരുപാട് വേദനകളൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരാറുണ്ട് അല്ലെ. അപ്പൊ വിചാരിക്കുന്ന മാതിരി കാര്യങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾക്ക് ദേഷ്യം വരും. അപ്പൊ ഈ കലി നമ്മളിൽ വരുത്തുന്ന ഗുണങ്ങൾ ഇതൊക്കെയാണ്: ദേഷ്യം, വഞ്ചന എന്നുള്ളത്, അതുപോലെ മറ്റുള്ളവരോട് നുണ പറയാനുള്ള പ്രവണത. ഇതൊക്കെയാണ് ഈ ഭക്ഷണങ്ങളും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരുന്ന ചീത്ത ഗുണങ്ങളായിട്ട് നമ്മൾ കയറുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അധർമ്മത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായ അഹന്ത, വ്യഭിചാരം, ലഹരി, അസത്യഭാഷണം എന്നിവ വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത എന്നീ 4 ധർമാനുശാസന തത്വങ്ങളെ നിർവീര്യമാക്കുന്നു. രാജാവ് പ്രത്യേകമായി എടുത്തു പറഞ്ഞ സ്ഥലങ്ങളിൽ, അതായത് ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുവാൻ കളിത്തത്വത്തിന് അനുമതി നൽകി. ഹരേ കൃഷ്ണ. സമയായി. നമുക്ക് ഇതിന്റെ പഞ്ചാകൽപതരുദ്ദേശ കൃപാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവർദ്ധിക്ക് ജയ്. പ്രപാദിക്ക് ജയ്. മഹാരാജ് ജയ്. ഒരു പ്രേമാനത്തെ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.